സുഹൃത്തുക്കളെ, എന്നും ലഭിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇന്നും ഒരു കൊറിയർ ലഭിച്ചിട്ടുണ്ട്. ഇത് വന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. നമുക്ക് ഇത് എന്താണെന്ന് എക്സ്പീരിയൻസ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണ വീഡിയോകളിൽ ഈ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സാധാരണ ബ്ലേഡ് അതുപോലുള്ള സാധനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് സാധാ ബ്ലേഡ് വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യും. ഈ ഫ്ലിപ്കാർട്ടിൻ്റെ സീൽ ഓപ്പൺ ചെയ്യാൻ തന്നെ വേറെ ആരും വിളിക്കേണ്ടി വരും. പാക്കിംഗ് അടിപൊളിയാണ്. നേരത്തെ സാധനം കൂടെ അടിപൊളിയാണെങ്കിൽ കളറാവും. ഓക്കെ, നമ്മളിത് ചെയ്യാൻ പോകുകയാണ്. വാവ്, ബോട്ടിൻ്റെ എയർപോഡ്സ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 2 ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ പൊട്ടിക്കുന്ന എവിടെയായിരുന്നു? ഓക്കെ, നമുക്ക് ഇവിടെ തന്നെയാണ് കിട്ടേണ്ടത്. നമുക്ക് ബൈദവേ നമുക്ക് റിട്ടേൺ അയക്കേണ്ടി വന്നാൽ നമുക്ക് ഈ സീൽ അത്യാവശ്യമാണ്. മണ്ടയ്ക്കാണ്, അതുകൊണ്ട് മാത്രം നമ്മൾ ആ സീലൊന്നും ചെയ്യുന്നില്ല. സീൽ അതുപോലെ തന്നെ വിട്ടേക്കുക. നമ്മളിത് ഓപ്പൺ ചെയ്യുന്നു. ഇതിനകത്ത് ഈ കാണുന്നതാണ് നമുക്ക് ഉള്ള സാധനം. ബോട്ടിൻ്റെ വാവ്, നല്ലൊരു പാക്കേജാണ്. പക്ഷേ ഈ പ്ലാസ്റ്റിക് എന്തിനാണെന്ന് ഒരു പിടിയില്ല. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് സീപോർട്ട് USB കേബിൾ, പിന്നെ ഒരു തെർമോക്കോളിൻ്റെ എന്തോ സെറ്റപ്പ്, ഒരു മാനുവൽ ബുക്ക്, പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ്. ഈ സ്റ്റിക്കേഴ്സ് എന്തിനാണെന്ന് പിടിയില്ല, എങ്കിൽ കുഴപ്പമില്ല, നല്ലൊരു പാക്കേജാണ്. പിന്നെ കളറിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനവും പിന്നെ മാനുവലും. പിന്നെ ഇതിൻ്റെ കുറച്ച് പരസ്യങ്ങളാണെന്ന് തോന്നുന്നു, കുറേ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയില്ല. ഇതിൻ്റെ ബ്രാൻഡായിട്ട് ചാർജർ, ആക്സസറീസ് എല്ലാം ഇതിൻ്റെ തന്നെ ഇറക്കിയിട്ടുണ്ട്. സ്മാർട്ട് വാച്ചാണ്. ഓക്കെ, നെക്സ്റ്റ് ഇത് വാറണ്ടി കാർഡാണ്. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി കിട്ടുമെന്നാണ് പറയുന്നത്. ബോട്ട് മൊറോക്കിൻ്റെ താങ്ക് യു, ബോട്ടിൻ്റെ ഒരു താങ്ക് യു ഒക്കെ ഉണ്ട്. സോ ഇതാണ് നമ്മുടെ സാധനം. നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. സോ ദിസ് ഇസ് ദ ഐറ്റം. ഇതാണ് സാധനം. നമുക്ക് ചെക്ക് ചെയ്യാം.